ശ്രീഗുരുഭ്യോ നമ. ഓം ശ്രീ മഹാഗണപതയേ നമ. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ഡായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം ദും ദുർഗായേ നമ. ശ്രീമദ്ദേവി മഹാഭാഗവതം 4-ാം സ്കന്ധം 18-ാം അധ്യായം ഭൂമിശോകം. 17-ാം അധ്യായത്തിൽ ജനമേജയ മഹാരാജാവ് വ്യാസഭഗവാനോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നതായി നാം കണ്ടു. സംശയഹേതുക്കളായ ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് ഇനി വരുന്ന കുറേ അധ്യായങ്ങൾ. വ്യാസൻ മഹത്താം കൃഷ്ണകഥയും അദ്ഭുതം ജന്മഹേതുവും ദേവീ ചരിതവും ചൊല്ലിത്തരാം ഞാൻ കേൾക്ക ഭൂപതേ. ഭാരം പൊരാഞ്ഞു ഭൂദേവി ഒരു നാൾ ദീനദീനയായി ഭീതയായി ഗോരൂപമാർന്നു ചെന്നാൾ വിണ്ണിൽ കൃശാംഗിയായി. ചക്രൻ ചോദിച്ചു നിൻ പേടി എന്തുവാൻ, ദുഃഖമെന്തുവാൻ വസുധേ, നിന്നെ ആരങ്ങു പീഡിപ്പിപ്പതു ചൊൽക നീ. അതു കേട്ടോതി ഭൂദേവി കേട്ടാലും ദുഃഖമൊക്കെയും അങ്ങു ചോദിക്കയാൽ ചൊല്ലാം ഭാരം താങ്ങാൻ തുലോം പണി. ജരാസന്ധൻ മഹാപാപി മാഗധം വാണിടുന്നവൻ, ശിശുപാലൻ ചേതി ഭൂപൻ കാശിഭൂപൻ പ്രതാപവാൻ. രുക്മി ഭീമബലൻ കംസൻ ബലവാൻ നരകൻ തഥാ സാൽവൻ സൗഭാധിപൻ ക്രൂരൻ കേശിതേനുഗവത്സരും. ഏവരും ധർമ്മഹീനന്മാർ പരസ്പര വിരോധികൾ, പാപിഷ്ടന്മാർ മതം ചീർത്തോർ കാലരൂപികളാം നൃപർ. അവർ തൻ ഭാരവും പേറി പാരം ക്ഷീണിച്ചു ഞാൻ പ്രഭോ. എന്തു ചെയ്യേണ്ടു പോവേണ്ടതെങ്ങു നന്നേ കുഴങ്ങി ഞാൻ. ശക്തനാം വിഷ്ണുവാണോർത്താൽ എനിക്കീരുജയേകിയോൻ, പന്നിയായെന്നഴൽ പെരുപ്പിക്കതാൻ ചെയ്തതാ ഹരി. കശ്യപാത്മജനാം ദുഷ്ടൻ ഹിരണ്യാക്ഷൻ മഹാസുരൻ എന്നെ പിടിച്ചാഴ്ത്തി മുക്കി കൊണ്ടുപോയി ഘോരവാർധിയിൽ. അന്നേരം അവനെ കൊന്നു സുഖരാകാരനായി ഹരി, പൊക്കിപ്പിടിച്ചെന്നെയേവം സ്ഥിരയായി തന്നെ നിർത്തിനാൻ. അല്ലെങ്കിലപ്പാതാളത്തിൽ വാണേനേ സ്വസ്ഥയായി ഞാൻ, ദുഷ്ടന്മാരുടെ ഭാരത്തെ പൊറുക്കാനിന്നശക്ത ഞാൻ. ഇതാ വരികയായി ദുഷ്ടൻ 18-ാമനാം കലി, അന്നു ഞാൻ പീഡയാൽ താണുപോകും പാതാളഭൂമിയിൽ. അണയ്ക്കുകെന്നെ അതിനാലഴലാഴിക്കക്കരയ്ക്കു നീ, ഭാരം പോക്കുക ദേവേശ കുമ്പിടാം നിന്റെ തൃക്കഴൽ. ഇന്ദ്രൻ ഞാനെന്തു ചെയ്യേണ്ടതിളേ, വിദിതേ ശരണം തരും. ഞാനും വരാം കൂടെ അവൻ തീർക്കും നിൻ ദുരിതങ്ങളെ. അതു കേട്ടാശു ശരണം ഗമിച്ചു വിധിയൊത്തധര, പിന്നാലെ ശക്രനും ചെന്നു സർവവിണ്ണോരുമായി ദ്രുതം. ധേനുരൂപിണിയായി മുന്നിലണഞ്ഞ ധരയെത്തതാ, ധ്യാനത്താൽ കണ്ടറിഞ്ഞേവം ചൊന്നാൻ ബ്രഹ്മപ്രജാപതി. എന്തേ കരയുവാൻ, ദുഃഖമെന്തുതേ ചൊൽക നീ ശുഭേ. പാപിയാമാരുവാൻ നിന്നെ പീഡിപ്പിപ്പതുമേദിനി. ധര വരുന്നുണ്ടദുഷ്ടനായ കലി പേടിയതാണുമേ. ജനങ്ങളന്നു പാപിഷ്ടന്മാരായിത്തീരും ജഗത്പതേ. നൃപന്മാർ ദുഷ്ടരായിത്തീരും, അന്യോന്യം കലഹിച്ചിടും. എല്ലാരും ചോരരായി വൈരിമാരായി രാക്ഷസരായി വരും. ആ മന്നവന്മാരെയെല്ലാം കൊന്നെൻ ഭാരമൊഴിക്ക നീ.
അവർ തൻ സൈന്യഭാരത്താൽ വലഞ്ഞിതിവൾ പത്മജ. ബ്രഹ്മാവ്: ഭാരം തീർക്കാനത്ര ശക്തിയില്ലമേ ദേവി പോക നാം. ദേവദേവൻ ചക്രപാണി വിഷ്ണു വാഴുന്നിടം ധൃതം. ജനാർദ്ദനനവൻ നിന്റെ ഭാരം പോക്കുമസംശയം. ഞാനും മുമ്പേ നിന്റെ കാര്യമെല്ലാം ചിന്തിച്ചു നോക്കിനേൻ. ജനാർദ്ദനൻ വാഴുമിടം നീയും വരിക വാസവാ. വ്യാസൻ: എന്നോതി ഭൂദേവിയും വിണ്ണോരുമൊത്തു ചതുർമുഖൻ അന്നത്തിന്മേലേറി വിഷ്ണുലോകത്തിൽ ചെന്നു സത്വരം വാഴ്ത്തിനാൻ വേദവാക്യത്താൽ വേദകർത്താവു വിഷ്ണുവേ. ബ്രഹ്മാവ്: 1000 തലയും കണ്ണും കാലുമുള്ളോൻ ഭവാൻ വിഭോ. നീയാദ്യൻ വേദപുരുഷൻ ദേവദേവൻ സനാതനൻ. കഴിഞ്ഞതും ഭവിഷ്യത്തും നടക്കുന്നതുമങ്ങുതാൻ. ഞങ്ങൾക്കു നീയല്ലീ തന്നതമരത്വം രമാപതേ. മൂലോകത്തിലുമാരങ്ങേ മാഹാത്മ്യങ്ങളറിഞ്ഞവൻ. സൃഷ്ടിസ്ഥിതി പ്രളയകർത്താവാം നീ ഗതിയേവനും. വ്യാസൻ: ഏവം സ്തുതിക്കപ്പെട്ടപ്പോൾ തുഷ്ടനായി ഭഗവാൻ ഹരി ബ്രഹ്മാദിദേവന്മാർക്കേകി ദർശനം ഗരുഡന്റെ മേൽ. പ്രസന്നമുഖനായി ദേവന്മാരെയെല്ലാം ജഗത്പതി സ്വാഗതം ചെയ്തു ചോദിച്ചു വന്ന കാര്യം സവിസ്തരം. ധരതൻ ദുഃഖമോർത്തേവം കുമ്പിട്ടോതി ചതുർമുഖൻ. ഭൂഭാരം തീർക്കണം വിഷ്ണു ഭവാനിന്നു ജനാർദ്ദന. ദ്വാപരാന്തം വരുന്നേരം മഞ്ഞിലാശു പിറന്നു നീ. ദുഷ്ടഭൂപാലരെ കൊന്നു ഭാരം തീർക്കദയാനിധേ. വിഷ്ണു: ഞാനും സ്വതന്ത്രനല്ലല്ലോ. ബ്രഹ്മാവും ശിവനിന്ദ്രനും അഗ്നി സൂര്യൻ പാശിയമൻ ത്വഷ്ടാവുമതുമട്ടുതാൻ. വിധി തൊട്ടൊരു പുല്ലോളമുള്ളൊരീ വിശ്വമൊക്കെയും ഗുണമാം ചരടിൽ കോർത്തു യോഗമായ കളിക്കയാം. വിധേ മുമ്പേ തന്നെയുള്ളാൽ അവളിച്ഛിച്ചതൊന്നുതാൻ. അവൾ തൻ ചൊൽപ്പടിക്കിങ്ങു ചെയ്തു വാഴുന്നു നമ്മളും. സ്വതന്ത്രനാണു ഞാനെങ്കിൽ ഒന്നു ചിന്തിച്ചു നോക്കു നീ. പെരുങ്കടലിൽ ഞാൻ മീനായി ആമയായും ജനിക്കുമോ? തിര്യഗ്യോനികളിൽ കീർത്തി ഭോഗസൗഖ്യങ്ങളെന്തുവാൻ? ക്ഷുദ്രയോനിജനായിങ്ങു ഫലമെന്തെന്തു പുണ്യവും? പന്നിയായി വാമനനുമായി നരസിംഹവുമായി ഞാൻ പിറന്നു. ഞാൻ ജാമദഗ്ന്യനായും എന്തിന്നിതൊക്കെയും? ഹിംസാമയം കർമ്മമെത്ര ചെയ്തു ഞാനന്നു ഭൂമിയിൽ. ചോരക്കയങ്ങൾ ഞാനെത്ര എത്ര തീർത്തു ധരിത്രിയിൽ. വിപ്രനായി ജമദഗ്നിക്കു പുത്രനായി പിറന്ന ഞാൻ. ഗർഭസ്ഥരാം ക്ഷത്രിയരെ കൂടിക്കൊന്നിതു നിർദ്ദയം. ശ്രീരാമനായി ദണ്ഡകാരണ്യത്തിൽ കാൽനടയായി ഞാൻ. ജടയും ചീരവും തോലും പൂണ്ടു നാളുകൾ പോക്കിനേൻ. ധനവും തുണയും കൂടാതാ നിർജ്ജനവനങ്ങളിൽ നാണമില്ലാതെ നായാടിക്കൊണ്ടു നാൾ കഴിച്ചു ഞാൻ. മായതൻ മറവാൽ പൊന്മാൻ തൻ്റെ പിന്നാലെ പോയി ഞാൻ. സീതയെ പർണകുടിയിൽ വിട്ടുമൂടന്റെ മാതിരി. എൻ പിന്നിലായി ലക്ഷ്മണനും പോന്നാനവളെ വിട്ടുടൻ. എൻ്റെ കൽപ്പനയോർക്കാതെ വെറും സാമാന്യനെന്ന പോൽ. ഭിക്ഷുവിൻ കപടാകാരം പൂണ്ടു രാവണ രാക്ഷസൻ
തരസാ കൊണ്ടുപോയി ശോകം കൊണ്ടു കേണിതു സീതയും. ദുഃഖാർത്തനായി കാടുതോറും കരഞ്ഞേറെ തിരഞ്ഞു ഞാൻ. സുഗ്രീവനോടു സഖ്യത്തെ ചെയ്തു കാര്യാർത്ഥമായി തഥാ. അന്യായമായി ബാലിയെ കൊന്നേകി ഞാൻ ശാപമോക്ഷവും. തുണയ്ക്കായി മൊച്ചകളെ ഞാൻ കൂട്ടിപ്പോയിതു ലങ്കയിൽ. ഞാനും ലക്ഷ്മണനും നാഗപാശത്താൽ ബദ്ധരായി തഥാ. പ്രജ്ഞയറ്റു പതിച്ചപ്പോൾ വിസ്മയം പൂണ്ടു വാനരർ. ഗരുഡൻ വന്നല്ലീ മോചിപ്പിച്ചതന്നിവരെ സ്വയം. ഭയന്നേനന്നു ഞാനേവം ദൈവമെന്തു വരുത്തുമോ. നാടും പോയി കാട്ടിൽ വാഴാനായി അച്ഛൻ പോയി കട്ടു സീതയെ. കഷ്ടമേകം യുദ്ധവുമായി ഇനി എന്തു വരാവതോ. രാജ്യവും നഷ്ടമായി കാട്ടിൽ രാജ്യപുത്രിയുമൊത്തു ഞാൻ. കാശില്ലാതെ കഴിച്ചെന്നുള്ളതാ ആദ്യ സങ്കടം. മറുമുണ്ടും തന്നിരുന്നില്ലച്ഛൻ കാട്ടിൽ ഗമിക്കവേ. നടന്നു തുണയില്ലാതെ പോയി ഞാൻ ധനമെന്നിയേ. ക്ഷാത്രധർമ്മം വെടിഞ്ഞേവം കാട്ടാളത്തൊഴിലിങ്കലായി. പെരുങ്കാട്ടിൽ താൻ കഴിച്ചു വത്സരം 14 ഞാൻ. ഭാഗ്യത്താൽ പോരിൽ ഞാൻ നേടി ഹതനായി ദശകന്ധരൻ. സീതയെയും കൊണ്ടുവന്നു സാകേതപുരി പൂകിനേൻ. കുറച്ചാണ്ടുകളോളം ഞാൻ പ്രപഞ്ചസുഖമൊക്കെയും ഭുജിച്ചു വാണിതൻ രാജ്യം അഖണ്ഡം കോസലാഭിതം. നാടുമാണ്ടീ വിധം പിന്നെ സസുഖം നാൾ കഴിക്കവേ. ലോകാപവാദത്താൽ കാട്ടിലുപേക്ഷിച്ചിതു സീതയെ. വിരഹത്തിൻ തീവ്രദുഃഖമേവം വീണ്ടും ഭുജിച്ചു ഞാൻ. ധരഭേദിച്ചു പാതാളം പൂകി പിന്നെ ധരാസുതാ. രാമാവതാരത്തിലേവം വിധം ദുഃഖം നിരന്തരം ഭുജിച്ചു ഞാനസ്വതന്ത്രൻ. സ്വതന്ത്രൻ പിന്നെയാരുവാൻ. പിന്നെ കാലവശാൽ ഭ്രാതാക്കളുമായി വിണ്ണുപോകി ഞാൻ. പരതന്ത്രനു വിദ്വാൻ മട്ടുരയ്ക്കാനുള്ളതെന്തുവാൻ. നൂനൻ ഞാൻ പരതന്ത്രൻ താനെന്നു കാണുക പത്മജ. നീയും രുദ്രനും അവണ്ണം തന്നെ മറ്റു സുരേന്ദ്രരും. 18-ാം അധ്യായം സമാപ്തം. ഓം ശ്രീ ജഗദംബായേ നമഃ. ഓം ശ്രീമാത്രേ നമഃ. 19-ാം അധ്യായം ദേവസ്തുതി. വ്യാസൻ എന്നോതി ഭഗവാൻ വിഷ്ണു വീണ്ടും വിധിയോടോതിനാൻ. സത്യമെന്തെന്നു കാൺമീല മായാമോഹിതമാം ജനം. പരമൻ പുരുഷൻ ശാന്തൻ സച്ചിദാനന്ദനവ്യയൻ. ജഗദ്ഗുരുവെ നാമേതും സ്മരിക്കുന്നില്ല മായയാൽ. വിഷ്ണു ഞാൻ, വിധി ഞാൻ, രുദ്രൻ ഞാനേവം ഭ്രമമാർന്നു നാം. സനാതനം പരം വസ്തുവറിയുന്നില്ല പത്മജ. മായാമോഹിതനായി ഞാനും പരാത്മാവിനധീനനായി വർത്തിപ്പോ ജാലികൻ കയ്യിൽ മരപ്പാവ കണക്കിനെ. ഭവാനും രുദ്രനും ഞാനും അന്നു കൽപ്പാതിയിൽ തുലോം. സുധാർണവത്തിൽ കണ്ടല്ലോ തദൈശ്വര്യം മഹാദ്ഭുതം. മണിദ്വീപത്തിൽ മന്ദാരത്തോപ്പിൽ കേളീഗൃഹത്തിലായി. കേട്ടു കേൾവിയുമില്ലാത്തോരവളെ കണ്ടു മുമ്പു നാം. അതിനാലപ്പരാത്മാവിൻ ശക്തിയാമാദിമായയെ സ്മരിക്കട്ടെ സുരന്മാര കാമദായിനി ദേവിയെ. വ്യാസൻ
വിഷ്ണുവിൻ വാക്കിനാൽ ബ്രഹ്മാദികളാം സുരരൊക്കെയും ധ്യാനിച്ചാർ നിത്യയായി യോഗമായയാം ഭുവനേശിയെ. ചെമ്പരത്തിപ്പൂ നിറമാളുന്നൊരദ്ദേവി തത്ക്ഷണം കയർത്തോട്ടിവരാഭീതികളുമൊത്തേകി ദർശനം. ആ മനോഹരിയെ കണ്ടു സാമോദം വാഴ്ത്തി വിണ്ണവർ. ദേവന്മാർ ചിലന്തി നൂലിഴകൾ പോലഗ്നി തീപ്പൊരിയെന്ന പോൽ ഈ വിശ്വപാണ്ഡം സൃഷ്ടിച്ചോരവളെ പ്രണമിച്ചിടാം. ആർദ്രന്മായാശക്തിയാൽ സംക്ലപ്തമീ വിശ്വമൊക്കെയും കാരുണ്യക്കടലാം ലോകനാഥയച്ചിത്തിനെ തൊഴാം. ഏതിന്നബോധം സംസാരം ബോധം സംസാരമുക്തിയും ബോധമേകുന്നൊരാ ജ്ഞാനരൂപയാം ദേവിയെ തൊഴാം. മഹാലക്ഷ്മിയെ നണ്ണുന്നു സർവശക്തിയെയവ്വിധം ധ്യാനിക്കുന്നു. മഹാദേവിയുണർവേകട്ടെ നമ്മളിൽ. അമ്മേ തൊഴാം ഭുവനദുഃഖമറുക്കുവോളേ, ചെയ്താലുമിത്തുണയണയ്ക്കുക മംഗളം നീ. ദേവാരിമാരെ നിഹനിച്ചു ഹരിക്ക ഭൂവിൻ ഭാരം, ശിവേ സുജനമംഗളമേകിയാലും. വിണ്ണോരിൽ നിൻ കനിവഴായിലവർക്കു പോരിൽ അമ്പൊന്നയയ്ക്കുവതിനും നഹി ശക്തിലേശം. നീയല്ലീ യക്ഷവടിവാർന്നു തൃണം ദഹിപ്പിക്കാനായി കഥിച്ചതു ഹുതാശനോടു മുന്നം. കംസൻ ഖരൻ യവനകേശികൾ പൂതനാഖ്യ ബാർഹദ്രഥൻ നരകസാല്വബകാസുരന്മാർ. ഒട്ടേറെ ഭൂപതികൾ വേറെയുമുണ്ടു, നീ ഭൂഭാരം ഹരിക്കുകവരെ ഭുവി കൊന്നു തായേ. ഈ വിഷ്ണുവും ഹരനുമിന്ദ്രനുമേറ്റു തോൽക്കാ ഉള്ളോരുമങ്ങയുടെ സുന്ദരമാം മുഖത്തെ വീക്ഷിച്ചുകൊണ്ടടരിൽ നീ കളിയായി തൊടുത്തൊരമ്പേറ്റു താൻ നിഹതരായി സസുഖം മഹേശി. നിൻ ശക്തി തൻ തുണയഴായികിലനങ്ങുവാനും ആവില്ലതാൻ ഹരിഹരാദികളാം സുരർക്കും. നിൻ ധാരണാബലമെഴായികിലനന്ദനേതും പോരാത്തവൻ ധരിപ്പതിനിന്ദു ചൂഢേ. ഇന്ദ്രൻ വാഗ്ദേവി വിട്ട വിധിയും രമ കൈവെടിഞ്ഞൊരീ വിഷ്ണുവും ഗിരിജ വിട്ടൊരു ശംഭുതാനും. സൃഷ്ടിസ്ഥിതി പ്രളയ കാരണശക്തിയറ്റോർ അദ്ദേവിമാരൊടൊരുമിക്കുകിലോ സമർത്ഥർ. വിഷ്ണു ഞാനും ഹരദ്രുഹിണരും കഴിവറ്റ കൂട്ടർ സൃഷ്ടിപ്പതിന്നുമതുമട്ടു ജഗത് പ്രഭുത്വം പാലിപ്പതിന്നുമധ സംഹരണത്തിനും. നീ നൂനം സമസ്ത ഭുവനേശ്വരിയായി വെൽവോ. വ്യാസൻ ഏവം വാഴ്ത്തപ്പെട്ടു ദേവി വിബുധേന്ദ്രരോടോതിനാൾ. കാര്യമെന്തെന്നുരച്ചാലും ചെയ്വൻ ഞാൻ മടിയെന്നിയേ. ദുഷ്കരം കൃത്യമേതും ഞാൻ ചെയ്വൻ ദേവഹിതത്തിനായി. നിങ്ങൾക്കും ഭൂവിനും ദുഃഖം എന്തോതുക സുരേന്ദ്രരെ. ദേവന്മാർ ദുഷ്ടഭൂപാലർ തൻ ഭാരം പൊരാഞ്ഞിത്തര ഖിന്നയായി കണ്ണീരും വിറയും പൂണ്ടു സമീപിച്ചിതു ഞങ്ങളെ. ഇവൾ തൻ ഭാരമൊന്നിങ്ങു തീർക്കണം ഭുവനേശ്വരി. സുരന്മാർക്കിഷ്ടമാം കാര്യം ഇതുതാനിന്നു കാമദേ. പൂക്കേറും മഹിഷാകാരം പൂണ്ടദാനവ വീരനെ
തായേ ഹനിച്ചു നീ കോടി ദൈത്യപ്പടയെയും പുരാ. ശുംഭൻ നിശുംഭനും പിന്നെ രക്തബീജനുമവ്വിധം വീരാധിവീരരാം ചണ്ഡമുണ്ടന്മാർ ധൂമ്രനേത്രനും. ദുസ്സഹൻ ദുർമുഖൻ പിന്നെ കരാളനതിവീര്യനും അങ്ങയാൽ ഹതരായി ദുഷ്ട ദൈത്യന്മാരെണ്ണമെന്നിയേ. സുരവൈരികളാം ദുഷ്ടഭൂപന്മാരെയുമവ്വിധം കൊന്നു ഭൂദേവിതൻ ഭാരം ദുർവഹം തീർത്തിടേണമേ. വ്യാസൻ അന്നേരം പുഞ്ചിരിച്ചും കൊണ്ടസിതാപാങ്കിയാം ശിവ മേഘഗംഭീരമാം വണ്ണമേവം സുരരോടോദിനാൾ. ശ്രീദേവി അംശാവതാരം ചെയ്തിട്ടി ദുഷ്ടന്മാരെ ഹനിച്ചുടൻ ഭാരം പോക്കാനോർത്തിരുന്നു മുമ്പേ താൻ ഞാൻ സുരേന്ദ്രരെ. ദൈത്യാംശരായി മന്ദതേജസ്സുകളാം മാഗധാദ്യരെ നൃപാലന്മാരെ എല്ലാം ഞാൻ ഹനിച്ചിടാം സ്വശക്തിയാൽ. എൻ ശക്തിയോടൊത്തു ചേർന്നു നിങ്ങളും പോയി പിറക്കുവിൻ മണ്ണിൽ സ്വാംശങ്ങളെ കൊണ്ടു ഭൂഭാരത്തെയൊതുക്കുവാൻ. സ്വഭാര്യയൊപ്പം യദുവംശത്തിൽ ശ്രീവസുദേവനായി ആദ്യം പിറക്കട്ടെ കശ്യപർഷി ദേവപ്രജാപതി. ഔവണ്ണം ഭൃഗുശാപത്താൽ ഭഗവാനായ വിഷ്ണുവും അംശം കൊണ്ടു പിറക്കട്ടെ വസുദേവന്റെ പുത്രനായി. യശോദതൻ പുത്രിയായി ഞാൻ ഗോകുലത്തിൽ പിറന്നുടൻ സാധിപ്പിപ്പൻ നിങ്ങളുടെ വാഞ്ചിതം വിബുധേന്ദ്രരെ. ദേവകീഗർഭകൻ ശേഷൻ തന്നെ രോഹിണിയിങ്കലും ജയിലിൽ നിന്നും ഗോകുലത്തിൽ കൃഷ്ണനെയുമണയ്ക്കുവൻ. എൻ ശക്തിയാൽ വർദ്ധിതരാമവർ ദുഷ്ടനൃപാലരെ സമസ്തം നിഹനിച്ചിടും ദ്വാപരാന്തത്തിൽ നിശ്ചയം. ഇന്ദ്രാംശമാമർജുനനും നടത്തും ദുഷ്ടനിഗ്രഹം യുധിഷ്ഠിര മഹാരാജനായ ധർമാംശനും തഥാ. വായുംശമാം ഭീമൻ അശ്വിന്യംശന്മാർ മാദ്രിതൻ സുതർ വസുവിന്നംശമാം ഗാംഗേയനും ദുഷ്ടരെവെന്നിടും. പോയാലും നിങ്ങൾ വാഴട്ടെ ഭൂവും ചാഞ്ചല്യമെന്നിയേ. ഭൂഭാരമെല്ലാം നൂനം ഞാൻ പോക്കുന്നുണ്ടമരേന്ദ്രരെ. സ്വശക്തിയാൽ കുരുക്ഷേത്രത്തിങ്കൽ വെച്ചവരെ സ്വയം നിമിത്തമാത്രരാക്കിട്ടു ശത്രുനാശം വരുത്തുവൻ. ഈർഷ്യാസൂയാമമത കളഹം മതിജിഗീഷയും കാമമോഹങ്ങളും കൊണ്ടും വിപ്രശാപത്തിനാലുമേ യദുക്കൾ തൻ വംശനാശം തന്നെയും വരുമവ്വിധം. ശാപത്താൽ താൻ ശ്രീഹരിയും കൈവിടും നിജമാമുടൽ. ശാർങ്ങിക്കു തുണയേകാനായി ഭാര്യമാരൊത്തു നിങ്ങളും സ്വാംശങ്ങളാൽ പിറന്നാലും മധുരാഗോകുലങ്ങളിൽ. വ്യാസൻ ഏവം മറഞ്ഞാളാ യോഗമായയാം ദേവി തത്ക്ഷണം ധരയോടൊത്തു സുരരും തിരിച്ചാർ സ്വാലയങ്ങളിൽ. ധരയും സ്ഥിരയായി വാണാളാ വാക്കാൽ സുപ്രസന്നയായി ഔഷധച്ചെടിയും പൂവല്ലികളും പൂണ്ടു ഭംഗിയിൽ. വളർന്നു സൗഖ്യം നാട്ടാർക്കും വിപ്രന്മാർക്കഭിവൃദ്ധിയും സന്തുഷ്ടരായി മുനികളും ഏവരും ധർമ്മനിഷ്ഠരായി. 19-ാം അധ്യായം സമാപ്തം. ഓം ശ്രീ ജഗദംബായേ നമഃ.